ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബൈബിളിൽ നിന്നും ചില ട്രിക്കി ചോദ്യങ്ങളും ചില കുസൃതി ചോദ്യങ്ങളുമാണ് നമ്മുടെ പ്രോഗ്രാം. നമുക്ക് വേണ്ടി ഈ ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ വിജി ജോസ്, ബാംഗ്ലൂർ. ആദ്യത്തെ ചോദ്യം: ആദ്യത്തെ സൂര്യഗ്രഹണം എപ്പോഴായിരുന്നു? എവിടെയാണ് നടന്നത്? ഉത്തരം: യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്ത് ഗോൽഗോഥായിൽ അല്ലെങ്കിൽ കാൽവറിയിൽ. മത്തായിയുടെ സുവിശേഷം 27 അധ്യായം 45, 54. ലൂക്കോസിന്റെ സുവിശേഷം 23 അധ്യായം 44, 45 വാക്യങ്ങൾ. അടുത്ത ചോദ്യം: വടിത എന്നതിൻ്റെ ഒറ്റപ്പദം ഏതാണ്? ഉത്തരം: താക്കോൽ. വടി, കോൽ, തരിക എന്നുള്ളതിന് താ. ന്യായാധിപന്മാർ പുസ്തകം 3 അധ്യായം 25 വാക്യം. വെളിപ്പാട് പുസ്തകം 1 അധ്യായം 18 വാക്യം. അടുത്ത ചോദ്യം: പുതിയ നിയമത്തിൽ സുബോധം വീണ്ടും വന്നവർ ആരെല്ലാമാണ്? ഉത്തരം: ഭൂതഗ്രസ്തൻ ബാധിച്ച ലെഗ്യോൻ. മർക്കോസിന്റെ സുവിശേഷം 5:15, ലൂക്കോസ് 8:35. രണ്ടാമതായി, ധൂർത്തപുത്രന്റെ ഉപമയിലെ അപ്പന്റെ ഇളയ മകന്. ലൂക്കോസിന്റെ സുവിശേഷം 15 അധ്യായം 11, 17 വാക്യങ്ങൾ. മൂന്നാമതായി, പത്രോസിന്. അപ്പോസ്തല പ്രവൃത്തി 12 അധ്യായം 11 വാക്യം. അടുത്ത ചോദ്യം: ഞാൻ ഒരു ഭരണാധികാരിയാണ്. എൻ്റെ പേരിനകത്ത് ഒരു ഭക്ഷണ പദാർത്ഥമുണ്ട്. ആദ്യ അക്ഷരം ആർക്കും അടുക്കാൻ പേടിയുള്ളതാണ്. ഒരു പൂർവ്വ പിതാവിൻ്റെ കാലത്തുള്ളതാണ് ഞാൻ. എൻ്റെ പേര് എന്താണെന്ന് പറയാമോ? ഉത്തരം: ജാതീയ രാജാവായ തീദാൽ. അടുക്കാൻ പേടിയുള്ളത് തീ. ഭക്ഷണ പദാർത്ഥം ഡാൽ അല്ലെങ്കിൽ പരിപ്പ്. പൂർവ്വ പിതാവ് അബ്രഹാം. ഉൽപ്പത്തി പുസ്തകം 14 അധ്യായം 1, 9 വാക്യങ്ങൾ. അടുത്ത ചോദ്യം: 3 അക്ഷരമുള്ള ഒരു വാക്ക് അവധി എന്ന അർത്ഥം എന്നിലുണ്ട് എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം: ഒലിവ്. അവധി എന്നതിന് ലീവ്. മത്തായിയുടെ സുവിശേഷം 26 അധ്യായം 30 വാക്യം. അടുത്ത ചോദ്യം: 5 അക്ഷരമുള്ള ഞാൻ ബൈബിളിൽ 2 പ്രാവശ്യം മാത്രം പരാമർശിച്ചിരിക്കുന്നു. എൻ്റെ ആദ്യ 2 അക്ഷരം ഒരു വാഹനം. 1ഉം 5ഉം ചേർന്നാൽ ഒരു അവയവം. 1ഉം 3ഉം 4ഉം ചേർന്നാൽ ജീവനുണ്ടെങ്കിലും മരിച്ചത് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം: കാർമുകിൽ. വാഹനം കാർ. ഇയ്യോബിന്റെ പുസ്തകം 26 അധ്യായം 8 വാക്യം. യെശയ്യാവിന്റെ പ്രവചനം 44 അധ്യായം 22 വാക്യം. 1ഉം 5ഉം ചേർന്നാൽ അവയവം കാൽ. ജീവനുണ്ടെങ്കിലും മരിച്ചത് കാമുകി. 1 തിമോത്തിയോസ് 5 അധ്യായം 6 വാക്യം. അടുത്ത ചോദ്യം: ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രം പരാമർശിച്ചിരിക്കുന്ന ഒരു 5 അക്ഷര വാക്കാണ് ഞാൻ. 1ഉം 5ഉം 3ഉം 5ഉം ചേർന്നാൽ ഒരേ വാക്ക്. അവസാന 2 അക്ഷരം കടലിൽ നിന്ന് ലഭിക്കുന്ന സാധനവുമായി ബന്ധം എങ്കിൽ ഞാൻ എന്താണ്? ഉത്തരം: പരോപകാരം. 1ഉം 5ഉം 3ഉം 5ഉം ചേർന്നാൽ വരുന്ന ഒരേ വാക്ക് പരം. കടലിൽ നിന്ന് ലഭിക്കുന്ന സാധനം ഉപ്പ്. ബന്ധം കാരം. ഗലാത്യ ലേഖനം 5 അധ്യായം 22 വാക്യം. അടുത്ത ചോദ്യം: 4 അക്ഷര വാക്ക്. ആദ്യ 2 അക്ഷരം ഒരു ഭക്ഷണ സാധനം. അവസാന 2 അക്ഷരം ഉയർന്ന സ്ഥലം. 2 പ്രവാചകന്മാരും ഒരു നായകനും ഇതിനെ പരാമർശിച്ചിരിക്കുന്നു. എന്നാൽ എന്താണ്? ഉത്തരം: മൊട്ടക്കുന്ന്. ആദ്യ 2 അക്ഷരം ഭക്ഷണ സാധനം മൊട്ട. അവസാന 2 അക്ഷരം ഉയർന്ന സ്ഥലം കുന്ന്.
രണ്ട് പ്രവാചകന്മാർ, നായകൻ യെശയ്യാവ്, ഇരമ്യാവ്, യോശുവ. യെശയ്യാവിൻ്റെ പ്രവചനം 13-ാം അധ്യായം 2-ാം വാക്യം. ഇരമ്യാവിൻ്റെ പ്രവചനം 3-ാം അധ്യായം 2:21, 7:29. യോശുവയുടെ പുസ്തകം 11:16. അടുത്ത ചോദ്യം, 3 അക്ഷര വാക്ക് 1ഉം 3ഉം ചേർന്നാലും 2ഉം 3ഉം ചേർന്നാലും ആഭരണങ്ങൾ എന്നിലുണ്ട്. മിസ്രൈമ്യരോടുള്ള ബന്ധത്തിൽ ഞാനുണ്ട്. ഒരു വ്യക്തിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്നോട് ഉപമിച്ചിരിക്കുന്നു. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം തവള. മിസ്രൈമിലെ ബാധ. ആഭരണങ്ങൾ തള, വള. പുറപ്പാട് പുസ്തകം 8-ാം അധ്യായം 2-ാം വാക്യം. സങ്കീർത്തനം 105:30. ഒരു വ്യക്തിയിൽ നിന്ന് പുറപ്പെടുന്നത് കള്ളപ്രവാചകന്റെ വായിൽ നിന്ന് തവളയെപ്പോലെ. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം 13-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ബൈബിളിൽ ആദ്യോടന്തം ഞാനുണ്ട്, എനിക്ക് കൂടാരമുണ്ടെന്ന് പറയുന്നു. ഒരു വിജയത്തിനായി ഒരു വ്യക്തി എന്നെ ശാസിച്ചു നിർത്തിയിട്ടുണ്ട്. എന്നെ ഒരു സ്ഥലത്ത് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം സൂര്യൻ. ആദ്യോടന്തം ഉൽപ്പത്തി 15:12, വെളിപ്പാട് 6:12. സൂര്യന് കൂടാരമടിച്ചിരിക്കുന്നു. സങ്കീർത്തനം 19:4. ശാസിച്ചു നിർത്തിയത് യോശുവ ഗിബെയോനിൽ. യോശുവയുടെ പുസ്തകം 10:12. ആവശ്യമില്ലാത്തത് പുതിയ യെരൂശലേമിൽ. വെളിപ്പാട് പുസ്തകം 21:23. അടുത്ത ചോദ്യം, ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രം കാണുന്ന 6 അക്ഷര വാക്കാണ് ഞാൻ. ഒരു പ്രശസ്തനായ വ്യക്തിയോടുള്ള ബന്ധത്തിലാണ് ഈ പദം ഉള്ളത്. ആദ്യ 2 അക്ഷരം സ്ത്രീനാമം. 1ഉം 4ഉം ചേർന്നാൽ കടലിലെ ഒരു പ്രതിഭാസം. അവസാന 2 അക്ഷരം പണ്ഡിതൻ എന്നർത്ഥം. എങ്കിൽ ഞാൻ എന്താണ്? ഉത്തരം അനുകൂലവാദി. എസ്തേറിന്റെ പുസ്തകം 10-ാം അധ്യായം 3-ാം വാക്യം. പ്രശസ്തനായ വ്യക്തി മൊർദെഖായി. സ്ത്രീനാമം അനു. കടലിലെ പ്രതിഭാസം അല, തിര. വാദി പണ്ഡിതൻ. അടുത്ത ചോദ്യം, 3 അക്ഷരമുള്ള 2 വാക്ക് ഒരു വാക്യത്തിൽ 7 പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. വാക്കുകൾ ഏതാണ്? വാക്യം ഏതാണ്? ഉത്തരം അവൻ, മകൻ. 7 പ്രാവശ്യം നെഹമ്യാവിൻ്റെ പുസ്തകം 11-ാം അധ്യായം 7-ാം വാക്യത്തിൽ. അടുത്ത ചോദ്യം, ബൈബിളിൽ ഞാൻ ഒരിടത്തേയുള്ളൂ, എനിക്ക് 6 അക്ഷരം. 1ഉം 3ഉം ചേർന്നാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു കാര്യം. 2ഉം 3ഉം ചേർന്നാൽ മാത്രം നമുക്ക് നിലനിൽപ്പുള്ളൂ. അവസാന 3 അക്ഷരം ഒരു വാഹനം. എൻ്റെ പേര് എന്താണെന്ന് പറയാമോ? ഉത്തരം വിശ്വാസ കപ്പൽ. 1 തിമോത്തിയോസ് 1:19. വിസ. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുവാൻ, അവിടെ നിൽക്കുവാനുള്ള അനുമതി. ശ്വാസം, നമ്മുടെ നിലനിൽപ്പ്. കപ്പൽ, വാഹനം. അടുത്ത ചോദ്യം, ഇതിന് മറ്റൊന്നിൽ നിന്ന് രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇത് ആനന്ദത്തോടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു രാജാവ് ഇത് ഒരു വ്യക്തിയുടെ വിജയസമയത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഗ്രഹവും ഈ പേരിൽ അറിയപ്പെടുന്നു. എങ്കിൽ എന്താണ്? ഉത്തരം വീഞ്ഞ്. രൂപമാറ്റം പച്ചവെള്ളം വീഞ്ഞായി. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 3-10 വാക്യങ്ങൾ. വീഞ്ഞു വീട്. ഉത്തമഗീതം 2:4. ആനന്ദത്തോടെ ചെയ്യാൻ പറഞ്ഞത് സഭാപ്രസംഗി 9:7. ഒരു വ്യക്തിയുടെ വിജയസമയത്ത് വ്യക്തി അബ്രഹാം, ശാലോം രാജാവ്. ഉൽപ്പത്തി പുസ്തകം 14:18. അടുത്ത ചോദ്യം, ഞങ്ങളുടെ പേരിനോട് ചേർന്ന് എല്ലാം
മൂക്കുണ്ട്. എങ്കിൽ ഞങ്ങൾ ആരെല്ലാമാണ്? ഉത്തരം സ്തെഫാനോസ്, സില്വാനോസ്. നോസ് എന്നാൽ മൂക്ക്. അപ്പോസ്തലപ്രവൃത്തി 6 അധ്യായം 5 വാക്യം, 2 കൊരിന്ത്യർ 1 അധ്യായം 9 വാക്യം. അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ മനുഷ്യൻ പേരിടാത്തതായിട്ടുള്ളത് എന്തായിരുന്നു? ഉത്തരം നക്ഷത്രങ്ങൾക്ക്. ഉൽപ്പത്തി പുസ്തകം 2 അധ്യായം 19, 20, സങ്കീർത്തനം 147:4. അടുത്ത ചോദ്യം, മോശ കൽപ്പിക്കാത്ത മറ്റ് 5 യാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം നീതിയാഗങ്ങൾ, ജയഘോഷയാഗം, സ്തോത്രയാഗം, വിശ്വാസം എന്ന യാഗം, ആത്മീയ യാഗം. സങ്കീർത്തനം 4:5, 27:6, 50:23, ഫിലിപ്പ്യ ലേഖനം 2:17, 1 പത്രോസ് 2:5. അടുത്ത ചോദ്യം, ആരുടെ വാളിനാലാണ് ഹിത്യനായ ഊരിയാവ് കൊല്ലപ്പെട്ടത്? ഉത്തരം അമ്മോന്യരുടെ. 2 ശമൂവേൽ 12 അധ്യായം 9 വാക്യം. അടുത്ത ചോദ്യം, സ്വന്തം ദാസന്മാരെ കൂടെ വിശ്വസിക്കാത്തത് ആരാണ്? ഉത്തരം യഹോവ. ഇയ്യോബിന്റെ പുസ്തകം 4 അധ്യായം 18 വാക്യം. അടുത്ത ചോദ്യം, യേശു കടലിൻ്റെ മീതെ നടക്കുന്നു എന്ന് പ്രവാചകനല്ലാത്ത ഒരാൾ പ്രവചിച്ചിട്ടുണ്ട്. ആരാണ്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബിന്റെ പുസ്തകം 9 അധ്യായം 8 വാക്യം. അടുത്ത ചോദ്യം, വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുമെന്ന് സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ വടി നീക്കാൻ പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബിന്റെ പുസ്തകം 9 അധ്യായം 34 വാക്യം. അടുത്ത ചോദ്യം, 3 ദിവസം കുരുടനായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം പൗലോസ്. അപ്പോസ്തലപ്രവൃത്തി 9 അധ്യായം 9 വാക്യം. അടുത്ത ചോദ്യം, ഞാൻ ഒരു ഭരണാധിപന്റെ ഭാര്യയാണ്. എൻ്റെ പേരിനകത്ത് ഒരു മൃഗവും ഒരു പറവജാതിയുമുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ആസനത്ത്. ഭരണാധിപൻ യോസെഫ്, മൃഗം ആന, പറവജാതി നത്ത്. ഉൽപ്പത്തി പുസ്തകം 41 അധ്യായം 45 വാക്യം. അടുത്ത ചോദ്യം, ദൈവം ഞങ്ങളോട് മൗനമായിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വിറയൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കർത്താവിൻ്റെ ഒരു ശിഷ്യന് ഞങ്ങളുമായി ബന്ധമുണ്ട്. ഒരു പ്രവാചകന്റെയും പേരിനോട് ഉള്ള ബന്ധത്തിലും ഞങ്ങളുണ്ട്. ഞങ്ങൾ പല പേരിലാണ് അറിയപ്പെടുന്നത്. എങ്കിൽ ഞങ്ങൾ ആരാണ്? ഉത്തരം ദ്വീപ്. മൗനമായിരിക്കുന്നത് യെശയ്യാവിൻ്റെ പ്രവചനം 41:1. പേടിക്കുന്നത് യെശയ്യാവിൻ്റെ പ്രവചനം 41:5. വിറയൽ പിടിക്കുന്നത് യെഹെസ്കേൽ 26:18. ശിഷ്യനുമായുള്ള ബന്ധം യോഹന്നാൻ പത്മോസ് ദ്വീപിൽ. വെളിപ്പാട് പുസ്തകം 1:9. പ്രവാചകൻ എലീശ ദ്വീപ്. യെഹെസ്കേൽ 27:7. പല പേരുകൾ കിത്തീം ദ്വീപ്, കുപ്രോസ്, സാമോസ്, കിയാസ്, ക്രേത്ത, ക്ലൗദ, മെലീത്ത. അടുത്ത ചോദ്യം, ഒരു വിപരീത പദം വരുന്ന ഒറ്റ പദമാണ് ഞാൻ. ഈ പദം ദൈവം ഉപയോഗിച്ചിട്ടുണ്ട് സാത്താനും
ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ലേഖനകർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. പദം ഏതാണ്? ഉത്തരം നന്മ തിന്മ. ദൈവം പറഞ്ഞത് ഉൽപ്പത്തി പുസ്തകം 2:9-17. സാത്താൻ പറഞ്ഞത് ഉൽപ്പത്തി പുസ്തകം 3:5. ലേഖനകർത്താവ് പറഞ്ഞത് എബ്രായ ലേഖനം 5:14. അടുത്ത ചോദ്യം, ഒരു 3 അക്ഷര പദം, ഇതിൻ്റെ ആദ്യ 2 അക്ഷരം ഒരു സ്ത്രീനാമം, 1ഉം 3ഉം ഒരു ജലസംഭരണിയുടെ പേരാണ്. യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് ഇതുണ്ട്. ഒരു ലേഖനത്തിൽ അപ്പോസ്തലൻ ഇത് പറയുന്നു. പദം ഏതാണ്? ഉത്തരം കലക്കി. സ്ത്രീനാമം കല, ജലസംഭരണി കക്കി ഡാം, പത്തനംതിട്ട ജില്ലയിൽ. ക്രൂശീകരണത്തിൽ വീഞ്ഞ് കലക്കി. മത്തായിയുടെ സുവിശേഷം 27:33. ലേഖനത്തിൽ ഗലാത്യ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ.